അപ്പോൾ ഇത് ലാസ്റ്റ് വണ്ണാണ്. ഇവിടുത്തെ ആ കല്ല് വന്നിട്ട് പാറ ഹേർട്ട് ഷേപ്പിലുള്ളത്. ഇതാ അടിപൊളി, വേണ്ട ഹാർട്ട് ഷേപ്പിൽ. ഗാർഡൻ ഓഫ് കേവ്സിലുള്ള ഏറ്റവും അവസാനത്തതും ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം ഇത്. ഈ ഹേർട്ട് ഇത് വേണ്ട, ഇത് വന്നിട്ട് അടിപൊളിയല്ല, ഏറ്റവും ടോപ്പ് സംഭവം. ഇതിലുള്ളത് തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. ഇതിനൊക്കെ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്, പെറുക്കാൻ പറ്റുമോ ആവോ. മാടായി പറയില്ല, അതിന്റെ ഏകദേശം ഒരു മെഗാലയ വേർഷൻ ആയിട്ട് വരുന്ന സാധനം. എല്ലാ സ്ഥലം ഏകദേശം ഒരേപോലെ. എല്ലാ സ്ഥലത്തെ ആൾക്കാർ മതിലെട്ടി ഒരു ഗേറ്റ് വെച്ച് പാർക്കാക്കുന്നുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂടാ, ഇത് കുറച്ചേ ഉള്ളൂ. മറ്റന്നാളത്തേക്കുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. റഫ്രാനി വെള്ളച്ചാട്ടം മതിയായി എന്ന് പറഞ്ഞേ. ഇതാ വേറൊരു വെള്ളച്ചാട്ടം, പേരൊന്നും ചോദിക്കരുത്, പേര് ചോദിച്ചാൽ പേര് പറയൂല. അങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം. പാലമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ടാള്. അവിടെ നിന്നൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു, ചുറ്റിയിട്ട് കറങ്ങി വരാം. ഭാഗത്ത് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണം. 30 റുപ്യ വെച്ചിട്ട് ഈച്ച് ആൾക്ക് ഒരാൾക്ക് ടിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് 50 റുപ്യ ഉണ്ട്. ബംഗ്ലാദേശ് കാണണമെങ്കിൽ നമ്മളോട് വാ. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ബംഗ്ലാദേശ് കാണാം. ഓക്കെ ഓക്കെ ഗേയ്സ്. അപ്പോൾ ബംഗ്ലാദേശ് എവിടെ? ബംഗ്ലാദേശ് എവിടെ? ബംഗ്ലാദേശ് हाँ इसके पहाड़ के पीछे. हाँ ആയി ആ പർവ്വതത്തിൻ്റെ അപ്പുറത്ത് കാണുന്ന സ്ഥലമില്ലേ, അത് ബംഗ്ലാദേശ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം ചിറാപ്പുഞ്ചി. ഇറ്റ്സ് ഓക്കെ, അടിപൊളി ഒരു വ്യൂ ആണ്. വ്യൂ പോയിൻ്റ് ശരിക്കും കണ്ട് കണ്ട് മടുത്തോണ്ട് വ്യൂ പോയിൻ്റ് വേണ്ടാന്ന് വെച്ചതായിരുന്നു. പക്ഷേ ബംഗ്ലാദേശ് ബോർഡർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു രക്ഷയില്ലാണ്ട് പാഞ്ഞ് വന്നെല്ലാവരും. അപ്പോൾ അതാണ് ബംഗ്ലാദേശ് ബോർഡർ. ഓക്കെ നൈസ്. മൊത്തം കോടയാ മോനെ, ഒന്നും കാണുന്നില്ല. മുന്നത്തെ വണ്ടി, അതിനപ്പുറം ഒന്നും കാണുന്നില്ല. ഈ ചെന്നായി ആണെങ്കിൽ അടിച്ചു പോയത്. ഇപ്പൊ സമയം 4:10. നമുക്ക് ഇതുവരെ നമ്മള് ഫുഡ് കഴിച്ചില്ല. നോക്കിടുന്ന് ഫുഡ് കഴിക്കാം. റേറ്റ് കുറച്ച് കൂടുതലാണ്. സ്പെഷ്യൽ താലി മീൽസ് 300 റുപ്യ വരുന്നത്. സ്റ്റാൻഡേർഡ് താലി മീൽസ് 230 വരുന്നുണ്ട്. നമുക്ക് സ്റ്റാൻഡേർഡ് താലി മീൽസ് അത്രേ നോക്കാം. അടിപൊളി ഓറഞ്ച് റൂട്ട് സ്റ്റോൺ ഹാൻഡ് വാഷ്. ഇച്ചിരി സ്റ്റാൻഡേർഡ് ഹോട്ടലാണ്. നമുക്ക് അവിടുന്ന് ഒരു വ്യൂ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മളെ താലി വന്നിട്ടുണ്ട്. ഇതെന്താ? സ്റ്റാൻഡേർഡ് താലി. സ്റ്റാൻഡേർഡ് താലി സ്റ്റാൻഡേർഡാണല്ലോ, കുഴപ്പമില്ലല്ലോ. ഇത്രയാ വേണ്ട അല്ലേ? ഓക്കെ ഗുഡ്. തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലടാ, നല്ല ഫുഡല്ലേ. പക്ഷെ റേറ്റ് ഇത്രയും ഐറ്റംസ് ഉണ്ട്. നോർമലി 220 വാങ്ങിക്കും അല്ലേ? നല്ല ഫുഡ് അല്ലേ? നല്ല ഫുഡും നല്ല സർവീസും. അത് മാത്രമല്ല അൺലിമിറ്റഡ്. അതാണ് നോട്ട് ചെയ്യണ്ടേ. എത്ര വേണമെങ്കിലും ഇവിടുന്ന് തരുന്നുണ്ട്. അതാണ് ഇവരെ ആ ഒരു ഇത്. അങ്ങനെ ചപ്പാത്തി വേണേ ചപ്പാത്തി ഉണ്ട്, ചോറ് വേണേ ചോറുണ്ട്, കറി വേണേ കറിയുണ്ട്. ഫുൾ എത്ര വേണേ തരാം, എത്ര വേണേ തരും. ഹലോ മാറിയേക്കോ, നമുക്ക് പോണം. മാറടാ എടാ, ഓന്റെ ചെറിഞ്ഞ് നോട്ടം കണ്ട. ആന്ന് വലിയ ഡയലോഗ് ഒന്നും വേണ്ടെന്നുള്ള രീതിയിലുള്ള നോട്ടയില്ലേ? സ്പീഡ് ഞാനിത് 2x-ലൊന്നും ഇട്ടുന്നില്ല കേട്ടാ. സംഭവം വെച്ചാൽ ഇവന്റെ സ്പീഡ് കൊണ്ട് തോന്നി. നൂക്കാളി വാട്ടർഫോൾസ്, ഈ നൂക്കാളി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ഒഴിവാക്കാൻ വിചാരിച്ചതാണ്. കാരണം വാട്ടർഫോൾസ് നമ്മൾ ഒരുപാട് കണ്ട്. ഈ സിക്കിമിൽ നിന്ന് വന്നതാണല്ലോ, അപ്പോൾ ഒരുപാട് കണ്ട്. പക്ഷെങ്കിൽ അവൻ പറഞ്ഞു, നമ്മളെ ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഒന്ന് പോയി കളയും.
അപ്പം അത് എത്ര നന്നായി എന്നാണ്. അപ്പം നിങ്ങൾ തന്നെ കണ്ടു നോക്കി ഈ വാട്ടർഫോൾസ് എങ്ങനെയുണ്ടെന്ന്. അടിപൊളി മോനെ. അവിടെ ശരിക്കും ബ്ലൂ വാട്ടർ ആട്ടോ, ബ്ലൂ ഗ്രീൻ ആ ടൈപ്പ്. അടിപൊളി ബ്ലൂവും ഗ്രീനും എല്ലാം ഇതായിട്ടുള്ള വാട്ടറാണ് അവിടെ. എന്ത് ഭംഗിയാ മോനെ, പൊളിച്ച സാധനം. രണ്ടുമൂന്ന് വ്യൂസ് ആയിട്ടുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് പൊള്ളിച്ചിട്ടുള്ളൊരു വ്യൂ ഉണ്ട് ഇവിടെ. ഓക്കെ, പൊള്ളി പൊളി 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 മോനെ. പച്ച കളർ വെള്ളം. എടി ഇവരെന്നാ 2 കിലോമീറ്റർ അവിടെ എത്ര കിലോമീറ്റർ ഉണ്ടെന്നാണ്? 12 കിലോമീറ്റർ. ഒരു ദിവസം ട്രക്ക് ചെയ്താൽ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ അടുക്ക് എത്താന്നറ്റാ പറഞ്ഞത്. അയ്യോ, ഒരു ദിവസം ഫുള്ളായിട്ട് ഈ വാട്ടർഫോൾസിൻ്റെ അടുക്കൊക്കെ എത്താൻ വേണം. ഫുള്ളും മലകളാണ്. നമ്മൾ വന്നിട്ട് ചിറാപുഞ്ചി അഥവാ സൊഹറ, ഇവിടുത്തെ ആൾക്കാർ സൊഹറ എന്നാ പറയാ. അപ്പം നമ്മളത് അതാണ് അതിൻ്റെ എൻട്രി ഗേറ്റ്. ഓക്കെ ഗൈസ്, നമ്മൾ ചിറാപുഞ്ചിയിൽ എൻട്രി ആയി. ഓഹോ, ഇതാക്കണം. താങ്ക് യു. അപ്പോൾ നമ്മൾ ചിറാപുഞ്ചി എത്തി നോക്കുമ്പോൾ മഴ തുടങ്ങി. അടിപൊളി, നല്ല മഴ. അപ്പോൾ നമ്മളെ ടീച്ചർ പറഞ്ഞതെല്ലാം ശരിയാണ് കേട്ടാ. ഇവിടെ ഏകദേശം എല്ലാ സമയത്തും മഴ തന്നെ നമ്മൾ വിശ്വസിച്ച്. ജഫറാനെ, നിന്റെ ടീച്ചർ പറഞ്ഞത് കള്ളായില്ലല്ലോടാ. അയ്യോ, സാധാരണ ഉള്ള പോലെ തന്നെ NP ഞാൻ എഴുത്തും വായന അറിയുന്നോണ്ട് ഓൻ തന്നെ എഴുതാൻ തന്നു. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാട്ടർഫോൾസിലാണ്. NP കാരണം വെച്ചാൽ വാട്ടർഫോൾസ് ഇല്ലാണ്ട് നമുക്കൊരു ദിവസം കഴിച്ചുകൂടാൻ പറ്റുന്നില്ലാത്തുള്ള അവസ്ഥയാണ്. ഒരു ദിവസം നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ആദ്യം പോകുന്ന വെച്ചാൽ ഡബിൾ വൈ വാട്ടർഫോൾസിലാണ്. അപ്പോൾ നോക്കാം. ഡബിൾ വൈ വാട്ടർഫോൾസിൽ നമ്മളെ ഡ്രൈവർ സ്പെഷ്യലായിട്ട് എടുത്തിട്ട് കൊണ്ടുപോകുന്നതെന്ന് ഇനി എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഡ്രൈവറും അതുപോലെ ജഫ്രാനുണ്ട് മുന്നിൽ പായുന്നു. നല്ല അടിപൊളി സ്ഥലത്തുകൂടെയാണ് പോകുന്നത്. നല്ലൊരു കാട് മൂടിയ സ്ഥലം. പക്ഷേ നല്ല കോൺക്രീറ്റ് പാത ഉണ്ട്, നല്ല അടിപൊളിയായിട്ട്. കൈത സ്ലിപ്പാവും ചിലപ്പോൾ. ദുരൂഹത നിറഞ്ഞ പാതയാണല്ലോ. വലിയ കൈതക്കാട് വേണ്ട. അപ്പോൾ നമ്മൾ ഏകദേശം സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. എത്തുവാനായി തോന്നും. നല്ല മുളങ്കാടുകളുടെ ഉള്ളിൽ കൂടി. ആഹാ, അടിപൊളി സ്ഥലമാണല്ലോ. ഓ മേൻ, പൊളിക്കും. ആഹാ, നല്ലൊരു വാട്ടർഫോൾസ്. അതെ ഇല്ല അത് ടൈം നമുക്ക് വെറുതെ കളയണ്ട. നമുക്കിവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. അത്യാവശ്യം നല്ല വെള്ളം തന്നെയാണ്, ക്ലിയറാണ്. രാവിലെ 6 മണിക്ക് നമ്മൾ ഒരു പ്രാവശ്യം കുളിച്ചതാണ്, ടൈമും ഇല്ല. ഈ ഭാരതപ്പുഴേൻ്റെ തീരത്തെല്ലാം കാണുന്നില്ലേ ഇതേപോലെ ചെടി, അടിപൊളി. തലോടിക്കൊണ്ട് യാത്രയാണ് രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വാട്ടർഫോൾസാണ് നമ്മളിപ്പോൾ കാണുന്നത്. 7 സിസ്റ്റർ വാട്ടർഫോൾസ്. 7 സിസ്റ്റർ വാട്ടർഫോൾസ് ഇന്നലെ കാണേണ്ടിയിരുന്നു.
ഇരുടായി അപ്പോഴത്തേക്ക്. നല്ല മഴയും നല്ല വഴിയായിരുന്നു. അപ്പോൾ ഇന്നലെ മിസ്സായി. രാവിലെ തന്നെ അത് നമുക്ക് ക്ലിയറാന്ന് വെച്ചു. അതിനില്ലെങ്കിൽ നമുക്ക് പിന്നെ ടൈം കിട്ടൂല. 2 ദിവസം മാത്രമേ ഇവിടെ ചിറാപ്പുഞ്ചിയിലുള്ളൂ. നമുക്ക് കാണാം. അപ്പം ഇതാണ് നമ്മുടെ 7 സിസ്റ്റർ വാട്ടർഫോൾസ്. ഇതിൽ 7 ഉണ്ടെന്ന് തോന്നുന്നു. 1 2 3 4 5 6 7 ഉണ്ട്. 7 ഉണ്ട്. വെള്ളം തീരെ കുറവുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് കാണാൻ കിട്ടിയിട്ടില്ല. ഈ വാട്ടർഫോൾസിൻ്റെ ചുറ്റുമുള്ളൊരു കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാം. ഇതിൻ്റെ അടുത്തടുത്തായിട്ട് വേറെയും വെള്ളച്ചാട്ടങ്ങൾ ഉണ്ട്. അതിൻ്റെ താഴേക്ക് ഇതാണ് അതിൻ്റെ വേ. നമുക്ക് ഒരു 7 സിസ്റ്റർ വാട്ടർഫാൾസ് നമ്മൾ അവിടെ സിക്കിമിൽ കണ്ട്. ഇതിൻ്റെ വേറൊരു പേരാണിത്. നോരശ. ഇത് സൺസെറ്റിൻ്റെ സമയത്ത് നല്ല ഗോൾഡൻ രശ്മികൾ അടിച്ചിട്ട് നല്ല കളർഫുള്ളായിട്ട് കാണുമെന്നല്ല അവിടെയുണ്ട്. നമുക്ക് കുറച്ച് നേരത്തെയാണ്. അപ്പോൾ സംഭവം വെച്ചാൽ നോൺ ക്രിയേറ്റിലൊന്നും നമുക്കൊന്നും കിട്ടൂല, നാസ്തിയൊന്നും കിട്ടൂല. അപ്പം നമ്മൾ ഇവിടുന്ന് ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു, ബിസ്ക്കറ്റ് കഴിച്ചു, കുറച്ച് ബിസ്ക്കറ്റെല്ലാം പാർസലായിട്ട് വാങ്ങിച്ചു, കാപ്പി കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നോൺ ക്രിയേറ്റിലേക്ക് പോകും. ഒരു ഫുട്ബോൾ കണ്ട, അത് ടാങ്കി മറ്റേ വാട്ടർ സപ്ലൈൻ്റെ ഒരു ഓഫീസാണ് അത്. അതിൻ്റെ മണ്ടയിൽ ഒരു വലിയൊരു ഫുട്ബോൾ വെച്ചാണ്. വെറൈറ്റി ആണല്ലോ. ഇത് വന്നിട്ടൊരു പഴയ സിമെന്റ് ഫാക്ടറിയാ. പക്ഷെങ്കിൽ ഇപ്പം ഇതില്ല, ഇപ്പം ക്ലോസ് ആക്കി. നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ നോൺ ക്രിയേറ്റ് വില്ലേജിൻ്റെ നമ്മൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ നോൺ ക്രിയേറ്റ് വില്ലേജിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ട്രെക്ക് ചെയ്യുന്ന സ്ഥലമില്ലേ, അത് ടെറാന വില്ലേജ് എന്ന് പറയാം. ഡബിൾ ഡെക്കർ ബ്രിഡ്ജൊക്കെ കാണുന്നത് അടിപൊളി. നല്ല കോടയല്ല നൈറ്റുള്ള റൂട്ടൊക്കെ. ഓ അടിപൊളിയായി. ആഹാ, എന്ത് ഭംഗിയാണ് സ്ഥലം കാണാൻ. ചേട്ടി റോഡെല്ലാം അടിപൊളി കേട്ടാ. ചുറ്റുമുള്ള കാഴ്ചകൾ നോക്കി. അതെ എല്ലാം റോഡ് നോക്കി. ഇത് പറയാ കോൺക്രീറ്റ് ചെയ്തല്ല സംഭവം.